ഡാമിലെ തിട ഇവിടുത്തെ ഡീസൽ ഫുള്ളാക്കട്ടെ ഇവിടുന്ന് പിള്ളേരെ കൊണ്ടുവന്ന് ഇതുവരെ തിരിച്ചു വരുമ്പോ ഇനി തമിഴ്നാട്ടിൽ നിർച്ചായി കുടിയാട്ടം എന്ന് പറഞ്ഞ സ്ഥലം കുടിയാട്ടം കുടിയാട്ടം നമ്മുടെ പുറത്ത് ഡീസലൊക്കെ അടിച്ച് വണ്ടി എടുത്ത് പോകുന്നു ഇതാണ് കുടിയാട്ടം കുടിയാട്ടം എന്ന സ്ഥലം പള്ളിക്കൊണ്ട നമ്മളങ്ങനെ ചെന്നൈ ബാംഗ്ലൂർ ഹൈവേലിക്ക് എത്തിട്ടോ ഈ പാലത്തിനടുത്ത് റൈറ്റ് തിരിഞ്ഞ് നമ്മൾ ഹൈവേലിക്ക് കയറും നേരെ അമ്പൂര് കൃഷ്ണഗിരി കൃഷ്ണഗിരി നിന്ന് ലെഫ്റ്റ് നമ്മളങ്ങനെ ഇപ്പൊ അമ്പൂര് ടൗൺ ആയിട്ട് അമ്പൂര് അമ്പൂര് എന്നുള്ള സ്ഥലം സമയത്തില്ല 9 ആയിട്ടുള്ളൂ അമ്പൂർ ഇവിടെ ഒരു ബിരിയാണി ഭയങ്കര ഫേമസ് ആട്ടോ അമ്പൂര് ബിരിയാണി നല്ല നല്ല തിരക്കായിരിക്കും നല്ല പോക്കറി ഇപ്പൊ ടോപ്പറിലുള്ള പോകാനാണ് ടോപ്പറിൽ ഒരു മണിക്കൂറൊക്കെ ഞാൻ ഒറ്റ മനുഷ്യണ്ടല്ലോ നമ്മളങ്ങനെ ഇപ്പൊ കൃഷ്ണഗിരി എത്തിട്ടോ കൃഷ്ണഗിരി നമ്മളിവിടെ നടത്തോട്ട് പോവും വലത്തോട്ട് പോയാൽ ബാംഗ്ലൂര് ഇടത്തോട്ട് തിരിച്ച് നിർത്തിയിട്ട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് വേണം പോവാൻ അങ്ങനെ സേല റോഡിൽ കയറി കേട്ടോ ഹൈവേലിക്ക് കയറി എപ്പോഴും ചായ കുടിച്ച് അവിടുത്തെ തോന്നുന്നു സമയം 12 മണിയായി കണ്ട ഈ ലോറിക്കാരോട് ആൾക്കാർക്ക് എടുത്ത് വെറുക്കാനുള്ള കാരണം അതാണ് കേട്ടോ ഒരു ലോറി റൈറ്റ് ഒരു ലോറി ലെഫ്റ്റ് കേട്ടോ പിന്നെ ഇടയ്ക്ക് നമ്മളങ്ങനെ പോവാ ഒന്നുമില്ല നമ്മള് ബസ് തുടങ്ങിയ പോലെ ചവിട്ടി വിടാം പുറത്തേക്ക് അടിക്കുക തന്നെ അങ്ങനെ ചവിട്ടിക്കുക തന്നെ ലോറിക്കാരുടെ ആൾക്കാർക്ക് വെറുപ്പ് പറഞ്ഞ കാർ ഒരെണ്ണം റൈറ്റ് ഇടക്കിലും ഒരെണ്ണം ലിഫ്റ്റ് ഉണ്ടോ ആ കാർ വരെ കണ്ടോ ആ ലോറിക്കാരെ തള്ളലിക്ക് കിട്ടും ഇതുണ്ടോ അടുത്ത ലോറികൾ ഉണ്ടോ ഒരെണ്ണം റൈറ്റ് ഇടക്ക് ഒരെണ്ണം ലിഫ്റ്റ് രണ്ട് ഇഴയാണ് ഓവർടേക്ക് ചെയ്ത് പോകണേ കുഴപ്പമില്ല രണ്ടുപേര് പതുക്കെ പതുക്കെ പോകണം നോക്കിയ ഒരെണ്ണം റൈറ്റ് ഇടക്ക് നമ്മൾ അങ്ങനെ പോവാ ഒരെണ്ണം റൈറ്റ് ഇടക്ക് ഒരെണ്ണം ലിഫ്റ്റ് ഇടക്ക് ഉണ്ടോ ഞാൻ പിന്നെ പറയുമ്പോൾ ഞാൻ രണ്ട് മിനിറ്റ് രണ്ടുപേരും ഇഴയാണ് ഇതൊക്കെയാണ് ഈ ലോറിക്കാരോട് ആൾക്കാർക്കുണ്ടോ അതിപ്പോ അപ്പുറത്തൊരു വണ്ടികൾ ഉണ്ടോ ഫോണില് നമ്മളെപ്പോലെ ഈ അർജന്റായിട്ട് വരാ പതുക്കെ പോണൊക്കെ ലെഫ്റ്റ് ചേർന്ന് പോയാൽ മതി കേട്ടോ അത് കഴിഞ്ഞ അവൻ അവൻ റൈറ്റിൽ നിന്ന് മാറാത്ത നമുക്ക് വീണ്ടും കിടക്കാൻ പറ്റില്ലയോ നമ്മൾ വീണ്ടും അവനെ കൂട്ടി പിടിക്കണം കേട്ടോ കാരണം ഇവിടെ ലെഫ്റ്റ് ട്രാക്കിൽ വണ്ടി നമുക്ക് തന്നെ പകർക്കാൻ പറ്റുക അടുത്തത് അടുത്തത് നമ്മൾ പുറത്തന്നെ കടന്നു ഇനി അടുത്തത് കേട്ടോ ഒരെണ്ണം റൈറ്റ് ഒരെണ്ണം ലെഫ്റ്റ് ഇതുകൊണ്ടോ അടുത്തത് എത്ര നേരെ നമ്മൾ നമ്മൾ ഇതുവരെ വണ്ടി കൊണ്ടിന് ഇത്ര നീങ്ങള ഇതുകൊണ്ട് അടുത്തത് ഒരെണ്ണം ലെഫ്റ്റില് ഒരെണ്ണം റൈറ്റ് ലോറിക്കാരി റൈറ്റ് കൊടുക്കുന്നു ഇവനാ ഇപ്പൊ പതുക്കെ പോകണം ആരാ റൈറ്റ് ലെഫ്റ്റ് ട്രാക്ക് കുറിച്ച് പോയാതാണ് പകരാണ് ഇവനെ എന്താ ലെഫ്റ്റ് ആയിരിക്കും നമുക്ക് ലെഫ്റ്റ് ട്രാക്ക് നല്ല ഫ്രീ ഫുള്ള് ഫ്രീ അവന് കൂലൊക്കെ എന്ത് ചെയ്യാം അടുത്ത് ലെഫ്റ്റ് ട്രാക്ക് റൈറ്റ് ട്രാക്ക് ഉണ്ടോ അങ്ങടെ പോവാ റൈറ്റ് ട്രാക്ക് അല്ല ലെഫ്റ്റ് ട്രാക്ക് മുമ്പിൽ റൈറ്റ് ട്രാക്ക് എടുത്താൽ ഉറങ്ങി ഉറങ്ങി പോകേണ്ട ഒരു ഓക്കെ റൈറ്റ് ട്രാക്ക് ലെഫ്റ്റ് ട്രാക്ക് ലോറിക്കാർ എടുത്തു ബാക്കിലെ വണ്ടികൾക്ക് ഒന്നും പോകണ്ടായി പോവാൻ പറ്റാണെന്ന് നോക്കി രണ്ടും എത്ര നേരമായി കാരണം നമ്മളതിന്റെ പുറകിൽ കാണിട്ട് നമ്മൾ മാത്രമല്ല പുറകിൽ ബസ്സൊക്കെ കിടന്ന് പോകണ്ടിക്കില്ലേ
ധർമ്മപുരി നമ്മളിപ്പോ ധർമ്മപുരി അടുത്തത് ഒരെണ്ണം ലെഫ്റ്റ് ട്രക്ക് ഒരെണ്ണം റൈറ്റ് ട്രക്ക് ഒരെണ്ണം കുഴപ്പമില്ല കട്ടികളെ വീതി. ഇപ്പൊ നമ്മള് തൊപ്പൂര് ഘാട്ട് ഇറങ്ങാൻ പോകട്ടോ. ഞാൻ എപ്പോഴും വരുമ്പോ ഇവിടെ ഏതെങ്കിലും വണ്ടി ആക്സിഡന്റ് ഉണ്ടാവാറുണ്ട്. അപ്പൊ ആക്സിഡന്റ് ഇല്ലാത്ത ട്രിപ്പ് കാണാറില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞ പോയപ്പോ ഞാൻ പറഞ്ഞു ഈ ചെറിയൊരു ലേശം കെടുവോ സാധനമാണ്. തുറന്നു തുടങ്ങിട്ടോ ഇവിടെ ഒന്നും കുഴപ്പമില്ല. കുറച്ചുകൂടെ കഴിയുമ്പോഴുണ്ട് സീൻ. ഇങ്ങനെയാണ് ശ്രദ്ധിച്ചിറങ്ങേണ്ട സ്ഥലം. ആ കേട്ടുള്ള സ്ഥലമാണ് ഇതുണ്ടോ. മുമ്പില് മുമ്പില് ലോറി റൈറ്റില് ഒരു ലോറി ലെഫ്റ്റില് മറ്റുള്ള നോക്കി നോക്കിയ ഇവിടുന്നാണ് അങ്ങോട്ടാണ് ശരിക്കും ശ്രദ്ധിച്ചിറങ്ങേണ്ട സ്ഥലം. അപകടം കൂടുതൽ സ്ഥലമാണ് ഇവിടുന്ന് അങ്ങോട്ട്. ഇവിടുന്ന് അങ്ങോട്ടാണ് അപകടം കൂടുതൽ. ഇത് നമ്മൾ ലോറിക്കാർ ലെഫ്റ്റ് കൂടെ പോവാ, കാറുകാര് റൈറ്റ് കൂടെ പോവാ. അതൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മള് നമ്മളുടെ റൈറ്റിൽ കിടന്നു. ഒരു തോട്ട് കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഇവിടുന്ന് റൈറ്റ് കഴിഞ്ഞാലും പോട്ടോ, പാലക്കാട് പൊളിക്കണണ്ട. ഇവിടുന്ന് റൈറ്റ് കഴിഞ്ഞാലും നമുക്ക് കേരളത്തിലേക്ക് പോട്ടോ. മേട്ടൂര് ഭവാനി വഴിക്ക് നമ്മള് ഭവാനിക്ക് എന്ന് കയറുന്നത് ഓമല്ലൂർ തിരിഞ്ഞ് ശങ്കേരി ഭവാനി വഴിക്കാണ് നമ്മള് പോണത്. അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുന്ന സാലൻ റോഡിലേക്ക് ഇതുപോലെ തന്നെയാണ്. ഇവിടെന്താ ഫ്ലൈ ഓവർ, നമ്മൾ ഓമല്ലൂർ എത്തി. ഇവിടെന്താ ഫ്ലൈ ഓവർ പണിയാൻ വേണ്ടിട്ടെന്തോ പരിപാടി. നമുക്കിപ്പോ തീരേണ്ട സ്ഥലമായി. ഫ്ലൈ ഓവർ എന്തോ പണിയുള്ള പരിപാടിയാ. നമുക്കിപ്പോ തിരിയേണ്ട സ്ഥലം ആവാറായിട്ടാ. നമുക്ക് തിരിയേണ്ട സ്ഥലമായിട്ടാ. നമ്മള് ഈ വഴിക്ക് വരുമ്പോൾ വരുമ്പോ ഈ റൈറ്റ് ട്രാക്കോട് തന്നെ ചേർത്ത് പിടിക്കാം. ലെഫ്റ്റ് ട്രാക്ക് പിടിക്കരുത്, റൈറ്റ് ട്രാക്കോട് തന്നെ ചേർത്ത് പിടിക്കാം. ലെഫ്റ്റ് ട്രാക്ക് പിടിച്ച് ചെയ്യുന്ന കുഴപ്പമെന്ന് വെച്ചാൽ നേരെ സ്ഥലത്തേക്ക് പോകും. നമ്മൾ റൈറ്റ് ട്രാക്ക് പിടിച്ചിട്ട് ഈ പാലത്തോട് തിരിയാം. ത്തിന്റെ അടിയിലെത്തി കേട്ടോ. ഈ പാടത്തിനെ തിരിയണം. റൈറ്റ് തിരിഞ്ഞ് കുറച്ചു നേരം മുന്നോട്ട് പോയിട്ട് നമുക്ക് വീണ്ടും ലെഫ്റ്റ് തിരിട്ടോ. കേട്ടാ മേട്ടൂര് എന്നാണ്ടോ, മേട്ടൂര് ശങ്കേരി. നമുക്ക് ശങ്കേരിക്കാണ് പോണ്ടേ. ശങ്കേരി ഉണ്ടോ, ശങ്കേരി ആ വഴിക്ക് നമുക്ക് തിരി. നമ്മളിവിടുന്ന് ഇപ്പൊ ഇടത്തോട്ട് തിരിയും. പാട്ടലൊക്കെ വരുമ്പോ എന്താ തിരക്കെന്ന് അറിയാം. നമുക്ക് ഈ വഴിക്ക് വന്നുള്ള ഗുണം എന്താന്നറിയാം. സേലം വഴിക്ക് പോയി കഴിഞ്ഞാൽ 20 കിലോമീറ്റർ കൂടും. 20 കിലോമീറ്റർ 15-20 കിലോമീറ്റർ കൂടും. 20 മാത്രമല്ല,
രണ്ട് ടോള് എന്ന് പറഞ്ഞാൽ 500 രൂപയും 500 ടോളും ആകും. പിന്നെ രണ്ട് മറ്റേ 20-25 കിലോമീറ്ററും കൂടും. ഈ വഴിക്ക് പിന്നെ സിംഗിൾ വഴിയാണ്, പിന്നെ കുറച്ച് സ്ഥലത്ത് സംഭവമുണ്ട്, വേറെ ലാഭമൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ വഴിക്ക് പറഞ്ഞത്. ഈ കാണുന്ന പാലല്ലേ ഈ പാലത്ത് നമ്മൾ കയറുന്നത്, ഹൈവേ ആണ്. അതായത് സേലം കഴിഞ്ഞ കൊച്ചിക്ക് നമ്മൾ എറണം തൃശ്ശൂർ നോക്കുമ്പോൾ ഹൈവേ. നമ്മളിപ്പോ ഹൈവേലേക്ക് നമ്മൾ പോയി കയറും കേട്ടോ. നമ്മൾ അങ്ങനെ ശങ്കേരി എത്തി കേട്ടോ. ശങ്കേരി ഇവിടെ ഇവിടുന്ന് പറത്തോട്ട് പോകും. ഇതാണ് ശങ്കേരി ലോറി ഓണേഴ്സ് അസോസിയേഷന്റെ പമ്പ് കേട്ടോ. പെട്രോൾ പമ്പ് ലോറി ഓണേഴ്സ് അസോസിയേഷന്റെ പമ്പാണ്. ഈ പമ്പിന്റെ പ്രത്യേകത വെച്ചാല് മാർക്കറ്റ് വിലയേക്കാൾ 1 രൂപ കുറവാണ് ഈ പമ്പില്. മാർക്കറ്റ് വിലയേക്കാൾ 1 രൂപ കുറവാണ് ഈ പമ്പില് ഡീസലിന്. ഇതൊക്കെ ശങ്കേരിയുടെ പാങ്ങള് തന്നെയാ കേട്ടോ. പകല് വരുവാണെങ്കിൽ ഇവിടെ എന്ത് തിരക്കായിരിക്കും പറയാ. അതുപോലെ ഞാൻ നേരത്തെ ലോറി ഓണേഴ്സ് അസോസിയേഷന്റെ പമ്പ് എന്ന് പറഞ്ഞില്ലേ, ആ പമ്പില് ഡ്രൈവർമാർക്ക് പണി ആവശ്യമുണ്ടെങ്കിൽ ആ പമ്പിലേക്ക് ഒറിജിനൽ ലൈസൻസും ഐഡന്റിറ്റി കാർഡും ആധാർ കാർഡും ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തേക്ക് പോണ വണ്ടിയിരിക്കും അതിൽ പണി കിട്ടും. പിന്നെ അതാത് സ്ഥലങ്ങളിലെ പഞ്ചായത്ത് മെമ്പറുടെ കത്ത് അങ്ങനെ സാധനം പിടിച്ചാൽ വന്നാൽ മതി. അത് വന്നിട്ട് അന്വേഷിച്ചാൽ പണി കിട്ടും. പണി കിട്ടും എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഡ്യൂട്ടി കിട്ടുള്ളൂ, മെയിൻ ഡ്യൂട്ടി കിട്ടില്ല, സെക്കൻഡ് ഡ്യൂട്ടി കിട്ടുള്ളൂ. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ 1 ദിവസം 2 ദിവസമൊക്കെ റെസ്റ്റ് എടുക്കേണ്ടി നിൽക്കേണ്ടി വരും. അപ്പോൾ അവര് അവരോട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏതെങ്കിലും വണ്ടിയിൽ അവർ ആക്കി തരും. അപ്പൊ ഹൈവേലേക്ക് ഇറങ്ങാറായിട്ടോ. അങ്ങനെ നമ്മൾ ഹൈവേലേക്ക് എത്തിയിട്ടോ നമ്മള് സേലം കന്യാകുമാരി NH 47 നമ്മൾ കയറിട്ടോ. ഞാന് ഭവാനി, അവിനാശി, കോയമ്പത്തൂര്, പാലക്കാട്, തൃശ്ശൂർ. നമ്മളങ്ങനെ ഇപ്പൊ ഭവാനി ആയിട്ടോ. ഭവാനി ആ കാറ് വന്ന വഴിയുണ്ടോ. ആ വഴിക്കാണ് ഞാൻ നേരത്തെ തൊപ്പൂര് ഇത്തിരി വഴി പറഞ്ഞില്ലേ, ആ വഴിക്ക് വന്ന് കഴിഞ്ഞാൽ ഈ കാറ് വന്ന വഴിക്കൊന്ന് വരും. നമ്മൾ ഭവാനി കഴിഞ്ഞു കേട്ടോ. തൃശ്ശൂർക്കിന് 201 കിലോമീറ്റർ ഉണ്ട്. നമ്മളിപ്പോ അങ്ങനെ പാലക്കാശ് കോയമ്പത്തൂർ എത്തിട്ടാ. കോയമ്പത്തൂര് സമയം 5 മണിയായി. മോറീസലേക്കാണ് ഇപ്പൊ നേരം വെളുത്തുണ്ടോ. ഇവിടെ നോക്കിയാ ഇരുട്ട്. മോറീസലേക്കാണ് ഇപ്പൊ നേരം വെളുത്തുണ്ടോ. ഇവിടെ 5 മണിയായി. ഇവിടെ നമ്മളിപ്പോ ഈ ലെഫ്റ്റ് പോണാണ് കോയമ്പത്തൂർ. നമ്മൾ നേരം തന്നെ പോവും. ആ പാലാണ് പാലത്തൂർ കയറി പോണം കോയമ്പത്തൂര് പോയ. നമ്മൾ എല്ലാൻ്റെ റോട്ടിക്ക് കയറണം. അങ്ങനെ നമ്മൾ എല്ലാൻ്റെ റോട്ടിക്ക് കയറി. അങ്ങനെ കോയമ്പത്തൂര് ആറ്റുചാവടി ആറ്റുചക്കോസ് എത്തിട്ടോ. നേരം വെളുത്തു തുടങ്ങി. കേരളത്തിലേക്ക് ഞാൻ എത്താറായിട്ടോ. എറണാകുളം 163, ആലപ്പുഴ 217. തമിഴ്നാട് ബോർഡർ പോലീസ് ചെക്ക്പോസ്റ്റ് ചെയ്താണ്. കേരളത്തിലേക്ക് കേറട്ടോ. കേരളത്തിലേക്ക് കയറിട്ടാ. ഈ പാലം നേരം പിന്നെ കേരളമായി പറയാ. അങ്ങനെ കേരളത്തിലേക്ക് എത്തിട്ടാ. പാലക്കാട് 22, കൊച്ചി 154, തിരുവനന്തപുരം 373.
അങ്ങനെ നമ്മൾ വാളയാർ ആർട്ടിക് ക്രോസ് കഴിഞ്ഞുണ്ടോ അതേ വാളയാർ സീട്ടാക്സ് ചെക്ക് പോസ്റ്റ് ആണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണാട്ടോ കാണാത്തവർക്ക് വേണ്ടി കാണിക്കാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഞാൻ ഇന്നലെ ഓഫീസർത്തെ കാര്യം പറഞ്ഞ പോലെ ഇവിടെയും കിടക്കണായിരുന്നു വരികള് ഇവിടെ കിടക്കണ മാത്രമേ നമ്മളെ അറിയാറുള്ളൂ ഓഫീസറുകൾക്ക് ഞങ്ങൾ മാത്രമേ അറിയൂ ഞങ്ങൾ പോണ ആൾക്കാർ മാത്രമേ അറിയാറുള്ളൂ ചെക്കോസ്റ്റ് സമയത്ത് ഒറീസലൊക്കെ കിടന്നാൽ ഒറീസല തന്നെ ചില ചെക്കോസ്റ്റുകൾ അടച്ചു രാത്രിയില്ല കാരണം നക്സലുള്ള പ്രശ്നം കാരണം അതേപോലെ തന്നെ ആസാമില് ബീഹാറില് അങ്ങനെ പലതരത്തിലുള്ള ചെക്കോസ്റ്റുകൾ അടച്ചു രാത്രി നക്സലുള്ള വിഷയമുള്ള കാരണം നമ്മള് വാളയാർ ചെക്കോസ്റ്റ് കഴിഞ്ഞിട്ട് ആദ്യത്തെ പാലട്ടത് ഈ പാലം കയറി ഇറങ്ങിയിട്ട് നമ്മൾ ഇടത്തോട് തിരിഞ്ഞു കൂട്ടുക അതിന്റെ കാരണം ഞാനിത് കഴിഞ്ഞിട്ട് പറയാം പാറ നമ്മളുടെ ഇവിടുന്ന് ഇടത്തോട്ട് തിരിട്ടാ കെ എസ് ഐ ഡി സി എന്ന് പറഞ്ഞ ബോർഡ് ഉണ്ടാ നമ്മൾ ഇവിടുന്ന് ഇടത്തോടെ തിരി കേട്ടാ ഓ വഴി നല്ല സൂപ്പർ ആക്കില്ല വഴിയാക്കിട്ടാ ഞാൻ ആശയിൽ വരുമ്പോ ഈ വഴി പണി പണി നടക്കായിരുന്നു സൂപ്പർ വഴിയാക്കി അടിപൊളി വഴിയാക്കി ഹോസ്പിറ്റൽ ഇവിടെയൊക്കെ ഇവിടുത്തെ പണി നിങ്ങൾ ഇവിടെയൊക്കെ പൊട്ടിപ്പോയ പോലെ തന്നെ പൊട്ടിപ്പൊളി തന്നെ നടക്കാം വേണ്ട അഹല്യ ക്യാമ്പസ് പാലക്കാട് ഐ ടി പാലക്കാട് അഹല്യ ക്യാമ്പസ് ഐ ടി ഐ പാലക്കാട് പഴയ പോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞിട്ടാണ് നമ്മളങ്ങനെ ഇപ്പൊ വേലന്താവളത്ത് പറഞ്ഞ വഴിയിലൊന്ന് കയറിട്ടോ വേലന്താവളത്ത് പറഞ്ഞ വഴിയിലൊന്ന് കയറി റൈറ്റ് ലെഫ്റ്റ് പോയ വേലന്താവളം നമ്മൾ ഈ വഴി കൂടെ 5 കിലോമീറ്റർ ഓടിട്ടോ മണ്ടി പോണ പോത്തുമണ്ടി ഞാനും നമ്മുടെ പറവൂരുള്ള ബിനീഷേട്ടനും 2016 ഒരു പ്രാവശ്യമുള്ള വിശാഖപട്ടണത്തു നിന്ന് കോട്ടയത്ത് മറ്റേ ഏറ്റുമാനൂർക്ക് പോത്തിനെ കൊണ്ടു നിങ്ങള് ഇതേപോലത്തെ വേണ്ടി അന്ന് ബിനീഷേട്ടനൊക്കെ മറ്റേ പാലം പൂജ്യം പോയില് നല്ല സംഭവം നല്ല പണിയാട്ടോ കാരണം അന്ന് 35 രൂപയാണ് സാധാരണ എറണാകുളത്തേക്ക് വാടകയുള്ളൂ അപ്പൊ ഞങ്ങൾക്ക് 55 രൂപ വാടക പിന്നെ ഒരു 4000 ഡ്രൈവർക്ക് ഡ്രൈവർമാർക്ക് ചായ പൈസ പിന്നെ ഞങ്ങളെ ഫുൾ ചെലവ് എന്ന് പറഞ്ഞാൽ മദ്യം വരെ മേടിച്ചരും നല്ല പണിയാ 55 രൂപ വാടകയാണ് നല്ല ഊപ്പർ പണിയാ നല്ല ബാലൻസ് വണ്ടിക്ക് പക്ഷെ ആ പോത്തുങ്ങളോട് വിട്ടുള്ള ചീമ കണ്ടാണ്ടല്ലോ പിന്നെ നമ്മൾ മനുഷ്യനായി പറഞ്ഞവരൊന്നും സാധനം പണിക്ക് നിൽക്കില്ല കയറ്റം നിൽക്കില്ല കാരണം വെച്ചാൽ അമ്മാരി ക്രൂരതയൊരു നമ്മുടെ വണ്ടിയിൽ ഞങ്ങളോട് ഞങ്ങൾ കണ്ടോണ്ട് നിശ്ചയിച്ചുകൊണ്ടിരുന്നത് കാരണം കണ്ണിൽ മുളക് വെക്കുക പിന്നെ അയ്യോ പറയാണ്ടിരിക്കാനുള്ളത് അമ്മാരി ക്രൂരത ഈ പോത്തുങ്ങളോട് ഈ പോത്തുവണ്ടിക്കാര് വണ്ടിക്കാരുണ്ടോ ഇങ്ങനെ ആ പണിക്ക് അതിനകത്ത് പണിക്കാർ കാര്യണ്ട് പോത്തിനെ കൊണ്ടുവരുന്ന ആൾക്കാർ പണിക്കാരുണ്ട് ഒരു 3-4 പണിക്കാരുണ്ടാവും ആ പണിക്കാർ ചെയ്യുന്ന പണിയാണ് ഞാൻ പറഞ്ഞ അങ്ങനെ നമ്മളിപ്പോ തിരിഞ്ഞ ഹൈവേയിലേക്ക് വീണ്ടും വന്ന് കയറിട്ടാ നമ്മളിപ്പോ പാലക്കാട് നിന്നല്ല വാളയാർന്ന് വന്ന ഹൈവേയിലേക്ക് നമ്മൾ തന്നെ വീണ്ടും വന്ന് കയറി പാലക്കാട് 13 കിലോമീറ്റർ നമ്മളിപ്പോ ഈ വഴി കൂടെ 9 കിലോമീറ്റർ ഓടി ഈ 9 കിലോമീറ്റർ 5 കിലോമീറ്റർ ആ വഴിയുടെ പിന്നെ വേലന്താളം ഈ വഴി കൂടെ 4 അങ്ങനെ 9 കിലോമീറ്റർ നമ്മൾ മൊത്തം ഓടി പക്ഷെ നമ്മൾ ഈ വഴിക്ക് നേരെ നമ്മളെ തിരിയാതെ നമ്മൾ നേരെ വരികയാണെങ്കിൽ ഒരു 4 കിലോമീറ്റർ ഓടണം അപ്പൊ നമുക്കൊരു 5 കിലോമീറ്റർ നമ്മളിപ്പോ എക്സ്ട്രാ ഓടി അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ടോൾ ഉണ്ട് അപ്പൊ പാലക്കാട് ഒരു ടോൾ ഉണ്ടല്ലോ വളരെ ഒരു ടോൾ ഉണ്ട് ആ ടോൾ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഈ 5 കിലോമീറ്റർ കറങ്ങി ഓടിയത് ഈ 5 കിലോമീറ്റർ നമുക്ക് ലാഭം എന്താ ടോളിലാണ്ട് എനിക്ക് തോന്നുന്ന 300-250 രൂപ എങ്ങനെ ആ ടോള് അപ്പൊ 300 നമ്മൾ കൊടുക്കുമ്പോ ഇവിടെ 5 കിലോമീറ്റർ നമ്മൾ കറങ്ങി ഓടിയപ്പോ നമുക്ക് 1 ലിറ്റർ ഡീസൽ കൂടിപ്പോ
100 rupiah. 100 rupiah baru, namun kita 100 rupiah lah apa? Nah, itu orang udah kaki zaman dia, namun lebih banyak yang karinya orang.